ഡ്യൂറൽ കപ്പ് ക്വാർട്ടറിൽ എത്തിനിക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത വിദേശ സൈനിങ് റൂമർ പുറത്തുവന്നിരിക്കുക. ഏറെ കാലമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ഫോർവേഡിലെ ദിമിത്രി ഡയമൻഡാക്കോസിന്റെ പകരക്കാരനെ തേടിക്കൊണ്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഐ എസ് എൽ തുടങ്ങാനിരിക്കെ ഏറെ റൂമറാണ് ഈ പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നല്ലൊരു പ്ലെയറിനെ കണ്ടെത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. മൂന്നിലെങ്കിലും രാജ്യക്കാരനായ സ്റ്റെവാൻ ജോവറ്റിക് എന്ന 34 വയസ്സുള്ള മുന്നണി താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തുന്നത്. 5.4 കോടിയോളം മാർക്കറ്റ് വാല്യൂ ഉള്ള താരം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകൾ അടക്കം 9 ലീഗുകളിൽ കളിച്ച് പരിചയ സമ്പത്തുള്ള ഒരു മുന്നണി താരക്കാരൻ. ചാമ്പ്യൻസ് ലീഗ്, ലാലിഗ, പ്രീമിയർ ലീഗ്, ലീഗ് വൺ, ബുണ്ടസ് ലീഗ് അടക്കമുള്ള വമ്പൻ ലീഗുകളിൽ കളിച്ച താരം ഒരുപാട് ഗോളുകളും നേടിയിട്ടുണ്ട്. സെന്റർ ഫോർവേഡിൽ കളിക്കുന്ന താരം ലെഫ്റ്റ് വിംഗറായും സെക്കൻഡ് സ്ട്രൈക്കറായും കളിക്കാൻ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വിംഗുകളിലും സെക്കൻഡ് സ്ട്രൈക്കറായും സെന്റർ ഫോർവേഡായും അദ്ദേഹത്തെ ടീമിൽ ഉപയോഗപ്പെടുത്താം. താരം ടീമിലെത്തുകയാണെങ്കിൽ ദിമിത്രി ഡയമൻഡാക്കോസിന് ഏറ്റവും നല്ല പകരക്കാരനായിരിക്കും താരം. കാരണം അദ്ദേഹം പല ലീഗുകളിലും കളിക്കുകയും ഏറെ വർഷത്തെ പരിചയസമ്പത്തുമുള്ള ഒരു താരം. ലോങ് ഷോട്ട് ഗോൾസ്, ഡയറക്ട് ഫ്രീ കിക്ക് ഗോൾസ്, നല്ല കൃത്യമായ പാസിംഗ് എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ വളരെയധികം മികച്ച കഴിവുകളാണ്. അതുകൊണ്ട് തന്നെ അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തും. നന്നായി ഹോൾഡ് ചെയ്ത് കളിക്കുകയും അതുപോലെ തന്നെ ഏരിയൽ ബോളുകൾ നല്ല രീതിയിൽ വോൺ ചെയ്യുകയും കൃത്യമായ ഫിനിഷിംഗും ഉള്ള ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹം ടീമിലെത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ഫോർവേഡ് ഭദ്രമായിരിക്കും.